ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അൻഷാദ്. ഞാൻ ആലപ്പുഴ കാക്കാഴം സ്വദേശി. 2017 ഒക്ടോബർ 19-ാം തീയതി നമ്മുടെ സൗദി അറേബ്യയിൽ റിയാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൂട്ടുകാരൻ തന്ന വിസ. പറഞ്ഞ ജോലി ഗാവയും ചായയും എന്നാണ്, ഒരു കടയിലേക്കാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനിവിടെ വന്ന് പെട്ടുപോയത് ഒരു മരുഭൂമിയിലേക്കാണ് ചെന്ന് പെടുന്നത്. പിന്നെ കഫീൽ പറഞ്ഞ ജോലി ഒട്ടകത്തിനെ മേയ്ക്കണം, കഫീലിന് ആഹാരം ഉണ്ടാക്കണം, പിന്നെ ഒറ്റങ്ങളുടെ കൂടടിക്കണം. അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ജോലികളാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കഫീലിൻ്റെ ഒരു ഉപദ്രവ രീതിയാണ്, എപ്പോഴും ഈ മേൽ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. അത് സുദാനീനെയും അവൻ മേൽ ഉപദ്രവിക്കും, എന്നെയും ഉപദ്രവിക്കും. അങ്ങനെ വളരെ ഉപദ്രവവും ആഹാരമാണെങ്കിൽ നമുക്കൊരു വളരെ കുറഞ്ഞ രീതിയിലുള്ള ആഹാരമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. കുടിവെള്ളം, ഉപ്പുവെള്ളം, ആഹാരം ഞങ്ങൾ ഞാനും സുദാനിയും തൊട്ടടുത്തുള്ള ഓരോ ഓരോ ബംഗാളികളെയും സുദാനികളെയും കണ്ട് ചോദിച്ചൊക്കെയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിൽ സുദാനി ഒരു 4 മാസമായപ്പോൾ സുദാനി ചാടിപ്പോവുകയുണ്ടായി. പിന്നെ തുടർന്നങ്ങോട്ട് ഞാൻ ഒറ്റക്കാണ് ഈ ഒറ്റങ്ങളെ മേയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഏതാണ്ട് 1 വർഷത്തോളം വളരെ മാരകമായ രീതിയിൽ അവൻ എന്നെ ഉപദ്രവിച്ച് കാറ് കൊണ്ടിടിപ്പിച്ചു. അത് ഉപദ്രവ രീതി പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പറയാനുണ്ടാകും. അത് 1 മണിക്കൂർ പറഞ്ഞാലും തീരില്ല. എങ്കിലും ഞാൻ പിടിച്ചു നിന്നു. ശമ്പളം ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത്, അതെൻ്റെ 2 വർഷം നിൻ്റെ എഗ്രിമെൻ്റ്, 2 വർഷം കഴിയുമ്പോൾ നിൻ്റെ പൈസ തന്ന് നിന്നെ കയറ്റി വിടാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വീട്ടുകാരുമായി കോണ്ടാക്ട് ചെയ്യാൻ എൻ്റെ ഈ മൊബൈലോ മറ്റു സംവിധാനങ്ങളൊന്നുമില്ല. മൊബൈലും അവൻ പിടിച്ചു വാങ്ങിച്ചു. സത്യത്തിൽ ഞാൻ പെട്ടുപോയെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ 2 വർഷം വരെ പിടിച്ചു നിൽക്കേ നിവർത്തിയുള്ളൂ. കാരണം റോഡും പട്ടണങ്ങളൊക്കെ 100 കിലോമീറ്റർ 200 കിലോമീറ്റർ അകലെയാണ്. ഞാനങ്ങനെ പതുക്കെ ഞാൻ പിടിച്ചു നിന്നു. 2 വർഷം വരെ ഞാൻ പിടിച്ചു നിന്നു. അങ്ങനെ 2 വർഷം എൻ്റെ കഴിഞ്ഞപ്പോൾ ഞാൻ കഫീലിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കെൻ്റെ പൈസ താ, എനിക്ക് നാട്ടിൽ പോകണം എന്ന് പറഞ്ഞു. പക്ഷേ കഫീൽ പറഞ്ഞ മറുപടി, ഇപ്പോൾ പൈസ ഇല്ല, എനിക്ക് പണിക്കാരനും ഇല്ല, ഇനിയും 1 വർഷവും കൂടെ നീ ജോലി ചെയ്യ്, നിനക്കെന്താ പ്രശ്നം, 1 വർഷം കൂടെ കഴിഞ്ഞ് നിൻ്റെ പൈസ തരാം. തീർത്തും എനിക്ക് മനസ്സിലായി ഇതെന്നെ കൊടുക്കാനുള്ള പരിപാടിയാണ്, തീർത്തും രക്ഷപ്പെടത്തില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ എൻ്റെ നാട്ടിലുള്ള ഒരു സിയാദിക്കാനെ വിളിച്ചു, എൻ്റെ അവസ്ഥ വിവരിച്ചു. അങ്ങനെ സിയാദിക്ക വീട്ടുകാരുമായി ബന്ധപ്പെട്ടു, ഒരുപാട് സംഘടനകളൊക്കെ ആയിട്ട് ഇടപെട്ടു. അങ്ങനെ എനിക്ക് ഈ മരുഭൂമിയിൽ കിടക്കുമ്പോൾ എനിക്ക് രക്ഷപ്പെടുമെന്ന് ഒരു മാർഗ്ഗവുമില്ല. അങ്ങനെ നിന്നപ്പോൾ ഒരു ദിവസം ഞാൻ അവിടെ നിന്ന് ചാടുകയുണ്ടായി. എനിക്ക് തീർത്തും മനസ്സിലായി രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ അവിടെ നിന്ന് ചാടി, രാത്രി ചാടി 90 കിലോമീറ്റർ അകലെയുള്ള സമൂദ എന്ന് പറയുന്ന ഒരു പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി കയറി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി കയറിയെങ്കിലും അവിടുത്തെ പോലീസുകാർ പറഞ്ഞത്, 2 മാസം കൂടെ കഫീലിൻ്റെ കൂടെ ജോലി ചെയ്യണം, പൈസ അവർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ കഫീലിൻ്റെ കൂടെ തന്നെ തിരിച്ചു വിട്ടു. അങ്ങനെ ഒരു തിരിച്ച് ഞാൻ കഫീലിൻ്റെ കൂടെ വന്ന് കഫീൽ എന്നെ വീണ്ടും ഉപദ്രവിച്ചു. അതിനുശേഷം ഒരു ദിവസം ഒട്ടകത്തിനെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പോലീസ് ജീപ്പ് വന്നു. വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ പിന്നെ എംബസീൻ്റെ ആൾക്കാരും എല്ലാം വന്നിട്ടുണ്ട്, നീ ജീപ്പിൽ കയറി അവിടെ ചെന്ന് നമുക്ക് ചർച്ച ചെയ്ത് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. അങ്ങനെ ഞാൻ സമൂഹത്തിലെ പോലീസ് സ്റ്റേഷനിൽ വരികയും അങ്ങനെ പോലീസും സംഘടനകളെല്ലാം ഇടപെട്ട് ഇതൊരു ഭയങ്കര പ്രശ്നമാണ്, പിന്നെ അവനെ നാട്ടിൽ വിട്ടേ പറ്റത്തുള്ളൂ. അങ്ങനെ ചർച്ചക്കൊടുവിൽ എൻ്റെ നാട്ടിൽ വിടാൻ എൻ്റെ പൈസയും വാങ്ങിച്ചു തന്നു, നാട്ടിൽ പോകാനുള്ള അനുമതിയും തന്നു. എന്തായാലും ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. അതുപോലുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. കഫീൽ തീർത്ത് പറയുകയുണ്ടായി, നിന്നെ ഇനി 2 വർഷത്തേക്ക് അല്ല 4 വർഷത്തേക്ക് നിന്നെ വിടത്തില്ല എന്ന് പറയുകയുണ്ടായി. പക്ഷെ ആ സമയങ്ങളിലും ഞാൻ എങ്ങനെ രക്ഷപ്പെട്ട് എന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. കാരണം നമുക്ക് ഒന്നേത്തെ കാര്യം, നമുക്ക് ഫോൺ കോണ്ടാക്റ്റ് ഇല്ല. ഇതിനകത്ത് ഒരുപാട് സംഘടനകളും ഒരുപാട് വ്യക്തികളും ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള എൻ്റെ വാർത്തകൾ വളരെ വലുതായി തന്നെ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും എല്ലാവരും എന്നെ സഹായിച്ചു, അതിൻ്റെ ഒരു ഭാഗമായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതിലെ ഞാൻ പ്രത്യേകമായി എടുത്ത് നന്ദി എല്ലാവരോടും. ഒരുപാട് വ്യക്തികൾ ഇതിനകത്ത് നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേകമായി നന്ദി പറയാനുള്ളത് നമ്മുടെ വളഞ്ഞവഴി സ്വദേശി, നമ്മുടെ കാക്കാഴം, എൻ്റെ സ്വന്തം നാട്ടുകാരൻ
സിയാദിക്കാനോട് എത്ര പറഞ്ഞാലും നമുക്ക് കടപ്പാട് തീരൂല, അതിനു മാത്രം നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പുള്ളി ഒരു ഒരു നമ്മുടെ ഒരു സ്വന്തം ചേട്ടൻ പോലും നമ്മളെ അങ്ങനെ സഹായിക്കില്ല, എങ്കിലും സിയാദിക്കാനോട് പ്രത്യേകം എടുത്ത് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ഫ്രറ്റേണിറ്റി ഫോറം പ്രവർത്തകൻ നൗഷാദിക്ക, നമ്മുടെ ഒരു സഹോദരൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ നല്ല രീതിയിൽ പണിയെടുത്തു, നമ്മളെ നല്ല രീതിയിൽ സഹായിച്ചു. അതുപോലെ തന്നെ റോയൽ ട്രാവൽസിലെ മുജീബ് ഉപ്പട, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരൻ ജബ്ബാർക്ക, അതുപോലെ പ്രത്യേകം എടുത്ത് നന്ദി പറയേണ്ടത് നമ്മുടെ സമുദായ പോലീസുകാർ, പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും നമ്മളെ സഹായിച്ച എല്ലാ പ്രവർത്തകർക്കും, ഇതിൻ്റെ എല്ലാ നാട്ടുകാർക്കും, ഇതിനുവേണ്ടി പണിയെടുത്ത മുഴുവൻ ആൾക്കാർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Waytonikah.com, the exclusive Muslim matrimonial site.